ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫ്ലൈറ്റ് ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് റിമോട്ട് കൺട്രോൾ ട്രക്കിന്റെ ഫ്രണ്ടിലെ സ്റ്റിയറിംഗ് സിസ്റ്റം ആണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് അത് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് ചെയ്തിരിക്കുന്നത് PVC പൈപ്പിലാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ അതിലും വീട്ടിലിട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഈ മോഡൽ പേപ്പറിലൊരു ഡ്രോയിങ് വരച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് നമുക്കിതൊരു PVC ഷീറ്റിലോട്ട് വെച്ചിട്ട് ഞാനിവിടെ ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ കുറച്ച് പീസ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇത് വെച്ച് ഒട്ടിച്ചെടുക്കണം. ഞാനപ്പോൾ എല്ലാ പീസും കൂടെ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കനത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സാൻഡ് പേപ്പറിൽ ഉരച്ച് നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉരച്ച് നന്നായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു PVC ഷീറ്റിൽ ഒരു L മോഡലിൽ ഇങ്ങനെ ഞാൻ വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ സ്റ്റിയറിംഗ് സിസ്റ്റത്തിനുള്ള വീല് പിടിപ്പിക്കാനുള്ള ഒരു കണക്ടറാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഒരു L മോഡൽ ആകൃതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഈ വരച്ചിരിക്കുന്ന ഭാഗം ഈ ലൈറ്റർ ഉപയോഗിച്ച് ചൂടാക്കി ഒരു 90 ഡിഗ്രി ആംഗിളിൽ നമ്മൾ വളച്ചെടുക്കാൻ പോവാണ്. ഞാനപ്പോൾ ഒരു 90 ഡിഗ്രി ആംഗിളിൽ വളച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് സ്റ്റിയറിംഗ് സിസ്റ്റത്തിൻ്റെ ടയർ വരുന്നൊരു ഭാഗം ഈ ഒരു ഏരിയയിലായിട്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു ഏരിയയിലെ അളവ് വെച്ചാണ് നമ്മളിനി വളയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ചൂടാക്കിയിട്ട് നമ്മൾ ഈ അളവിൽ വളച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇത്രയും നീളം വേണ്ട. അപ്പം ഞാനൊരു 1.5 ഇഞ്ച് നീളത്തിൽ ബാക്കിലോട്ട് കട്ട് ചെയ്തിട്ട് അടിഭാഗം ചൂടാക്കി അതിനെ താഴത്തോട്ട് വളച്ചെടുക്കാൻ പോവാണ്. ഇനിയിപ്പം നമ്മൾ വളച്ച ഭാഗത്ത് നിന്ന് 1 സെൻറ്റിമീറ്റർ താഴത്തോട്ട് ഇറക്കി നമ്മളിതിനെ നിവർത്തിയെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പീസും കൂടെ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിന് സ്റ്റിയറിംഗ് സിസ്റ്റത്തിൻ്റെ സെർവോ പിടിപ്പിക്കാൻ ഒരു ഷാഫ്റ്റും കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പീസിൻ്റെ അകത്തോട്ട് ഹോളും കൂടെ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ പിടിപ്പിക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഹോളിലോട്ടൊരു നട്ടും ബോൾട്ടും ഇട്ട് നമ്മളൊരു വീല് പിടിപ്പിക്കാൻ പോവാണ്.
അപ്പം നമ്മൾ 2 പീസിൻ്റെ അകത്തോട്ടും നട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ചെറിയ ഒരു നട്ടും ബോൾട്ടും കൂടെ വേണം. ഞാനിപ്പം ഇതിൻ്റെ 2 അറ്റത്തും ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മളിപ്പം നട്ടും ബോൾട്ട് ഇട്ട് വെച്ചിരിക്കുന്ന ഒരു ഭാഗം പിടിപ്പിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ 2 പീസും നട്ടും ബോൾട്ട് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഫ്രീ ആയിട്ട് തന്നെയാണ് മൂവ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരു കണക്റ്റിംഗ് റോഡ് പിടിപ്പിച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു കമ്പി വളച്ച് നമ്മൾ നേരത്തെ വളച്ച് നിലത്തോട്ട് വെച്ചിരിക്കുന്ന ആ 2 ഹോൾ ഇട്ടിരിക്കുന്ന ഭാഗത്തോട്ട് നമ്മൾ കമ്പിയുടെ പീസ് കയറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ടയർ പിടിപ്പിക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് 2 ഡ്രമ്മും കൂടെ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഡ്രം ഉണ്ടാക്കുന്ന വീഡിയോ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. ഇനിയിപ്പം ഈ ഡ്രമ്മ് ഈ ടയറിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടിട്ട് വേണം നമ്മൾ നട്ടും ബോൾട്ടിൻ്റെ അകത്തോട്ട് കയറ്റി ടൈറ്റ് ചെയ്യാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റം ഉണ്ടാക്കി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റിയറിംഗ് സിസ്റ്റം നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്യണം. പുതിയതായിട്ടാണ് ആരെങ്കിലും ചാനൽ വീഡിയോസ് കാണുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.